ആരുടെയും സമ്മർദ്ദത്തിന് വഴങ്ങിയല്ല തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ തീരുമാനിച്ചതെന്ന് ബോളിവുഡ് നടനും പഞ്ചാബിലെ ബി ജെ പി സ്ഥാനാർത്ഥിയുമായ സണ്ണി ഡിയോൾ. പഞ്ചാബ് മുഖ്യമന്ത്രിയുടെ ആരോപണത്തിന് ഏഷ്യാനെറ്റ് ന്യൂസിലൂടെ മറുപടി പറയുകയായിരുന്നു സണ്ണി ഡിയോൾ. കോടികളുടെ കള്ളപ്പണ നിക്ഷേപമുള്ള സണ്ണി ഡിയോൾ ബി ജെ പിയുടെ ഭീഷണിക്ക് വഴങ്ങിയാണ് മത്സരിക്കുന്നതെന്നായിരുന്നു പഞ്ചാബ് മുഖ്യമന്ത്രിയുടെ ആരോപണം. ഗുരുദാസ്പൂറിനെ ഇളക്കി മറിക്കുകയാണ് സണ്ണി ഡിയോൾ തനി സിനിമാ സ്റ്റൈലിൽ തന്നെ. സുനിൽ ജാക്കർ എന്ന പ്രാദേശിക രാഷ്ട്രീയ സ്വാധീനമുള്ള നേതാവിനെ ഇത്തവണ പിടിച്ചു നിർത്താനോ തളയ്ക്കാനോ ഒരുപക്ഷെ മലർത്തിയടിക്കാനോ കഴിയുമെന്നുള്ള പ്രതീക്ഷ സണ്ണി ഡിയോളിനും ബി ജെ പിക്കുമുണ്ട്. My film industry would also know. I care too much about anybody on this earth, only if you are my dad. സൈനികരും വിമുക്ത ഭടന്മാരും ഏറ്റവും കൂടുതലുള്ള മണ്ഡലമാണ് പാക് അതിർത്തി പങ്കിടുന്ന ഗുരുദാസ്പൂർ. 9 നിയമസഭാ മണ്ഡലങ്ങളിൽ 5 ജാഡ് സിഖുകൾ നിർണായക ശക്തി. സണ്ണി ഡിയോളിലൂടെ ജാഡ് സിഖ് വോട്ടുകളും ഹിന്ദു ഭൂരിപക്ഷ മേഖലകളായ 4 മണ്ഡലങ്ങളും ഒപ്പം നിർത്തുക. താരപരിവേഷത്തിനപ്പുറം സണ്ണിയെ കളത്തിലിറക്കിയതിൽ ബി ജെ പി കണക്കുകൂട്ടുന്നത് ഇതാണ്. പക്ഷേ രാഷ്ട്രീയ വിഷയങ്ങൾ തൊടാതെ വികസന പ്രശ്നങ്ങളും ദേശഭക്തിയും മാത്രം പറഞ്ഞ് വോട്ട് നേടുകയാണ് സണ്ണി. താരപ്പൂരിനെ തെല്ലും ഭയക്കാതെയാണ് സിറ്റിംഗ് എം പി സുനിൽ ജാക്കറുടെ പോരാട്ടം. പ്രാദേശിക വിഷയങ്ങൾ സണ്ണിയെ സംവാദത്തിന് വെല്ലുവിളിച്ച സുനിൽ സിനിമയല്ല രാഷ്ട്രീയമെന്ന് ജനം വിധിക്കുമെന്ന വിശ്വാസത്തിലാണ്. Whether it is expired, but still he is a face which is recognized across the country, here also being from Punjab. But I think people in this border area, this is real border, sub, not a filmy border. Pakistan is right across. If you stow a throne, it will fall, maybe probably fall in Pakistan. So they are very mature people. Punjab rashtriyam engottu thirinjalum Gurudaspuril Sunny taramayi niranju kazhinju. Yeah, I think you are doing great cinema. I'll be lucky enough to do some film with you all. മലയാളികളോടും കേരളത്തോടും സണ്ണിക്ക് തികഞ്ഞ ആദരവ് മാത്രം. പി ആർ സുനിലിനും ക്യാമറാമാൻമാരായ അരുണസ് നായർക്കും മനു സിദ്ധാർത്ഥനുമൊപ്പം ഗുരുദാസ്പൂരിൽ നിന്ന് പി ജി സുരേഷ് കുമാർ, ഏഷ്യാനെറ്റ് ന്യൂസ്.